എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ അവരുടെ പഠനം, അതുപോലെ അവരുടെ സ്വഭാവ രൂപീകരണം, ഈ കാര്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. മാതാപിതാക്കളും അധ്യാപകരും ഒക്കെ ചേർന്ന് അവരുടെ പഠനത്തെ സ്വഭാവത്തെ വളർത്തിയെടുക്കുന്ന ഒരു പ്രക്രിയയാണല്ലോ ദിനംതോറും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുന്നത്, കുട്ടികളുടെ ഫീസ് അടയ്ക്കാനായിട്ട് മാതാപിതാക്കൾ സ്കൂളുകളിൽ വരും. സാധാരണ എല്ലാവരും അവരവരുടെ കുഞ്ഞുങ്ങളുടെ ഫീസ് കൃത്യമായിട്ട് അടയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ജീവിതത്തിൻ്റെ മറ്റ് പല ആവശ്യങ്ങളുടെയും മധ്യത്തിൽ ചിലപ്പോൾ അത് കഴിയാതെ വരുമ്പോൾ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്ന അനവധി മാതാപിതാക്കളെ ഞാൻ കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം ഈ കുട്ടികൾ ഇത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. മിക്കവാറുമുള്ള കുട്ടികൾ തന്നെ എത്രത്തോളം സാമ്പത്തികമായ കമ്മിറ്റ്മെൻ്റ് കുട്ടികളുടെ പഠനത്തിൽ മാതാപിതാക്കൾ എടുക്കുന്നു എന്നുള്ളത് ഈ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ദുര്യോഗം തന്നെയാണ്. അവരുടെ മന്ത്ലിയുള്ള ട്യൂഷൻ ഫീസ്, അതുപോലെ പുറത്തു കൊടുക്കുന്ന ട്യൂഷൻ ഫീസ്, അവരുടെ മറ്റുള്ള സ്കൂളിലെ സ്റ്റേഷനറി, യൂണിഫോം, പുസ്തകം, മറ്റ് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കുവാനായിട്ട് മാതാപിതാക്കൾ ചിലവിടുന്ന ഈ പൈസ അവരുടെ അധ്വാനത്തിൻ്റെ വിലയാണത്. രാവും പകലും അധ്വാനിക്കുന്ന മാതാപിതാക്കൾ അവരുടെ വിയർപ്പിൻ്റെ വില കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ കുഞ്ഞുങ്ങളിത് തിരിച്ചറിയാതെ, നന്നായിട്ട് പഠിക്കാതെ, പരീക്ഷയിൽ ഒരു നല്ല മാർക്ക് വാങ്ങിക്കാതെ അവസാനം മാതാപിതാക്കൾക്ക് ദുഃഖം നൽകുന്ന രീതിയിൽ കുഞ്ഞുങ്ങളുടെ പെരുമാറ്റം ഉണ്ടാകുമ്പോൾ അതെത്ര വേദന ഉളവാക്കുന്ന കാര്യമാണെന്നുള്ളത് എല്ലാ കുഞ്ഞുങ്ങളും തിരിച്ചറിയണം. ഈ ചിന്ത ഞാൻ കുഞ്ഞുങ്ങളോടാണ് പറയുന്നത്. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന ഈ പൈസയുടെ മൂല്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ നൽകുവാൻ വേണ്ടി അവരുടെ ജീവിതം തന്നെ അവർ സമർപ്പിക്കുകയാണ്. അതവരുടെ ഉത്തരവാദിത്വമാണ്. എന്നിരുന്നാൽ തന്നെയും അത് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ അതിന് നന്ദിയുള്ളവരായി മാതാപിതാക്കളെ അനുസരിച്ച് നിങ്ങൾ പഠിക്കേണ്ടത് പഠിക്കേണ്ട സമയത്ത് തന്നെ ഏറ്റവും നന്നായി പഠിച്ച് ഉന്നതമായ വിജയം നിങ്ങൾ പ്രാപിക്കണം. അതിന് അലസതയും മടിയും ഈ ഗാഡ്ജറ്റ്സും ഒന്നും നിങ്ങളെ പിന്തിരിപ്പിക്കുവാൻ ഇടയാക്കരുത്. ഈ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. മറന്നു പോകാതെ എല്ലാ ദിവസവും മാതാപിതാക്കൾക്ക് സന്തോഷം നൽകുന്ന നല്ല കുഞ്ഞുങ്ങളായി നിങ്ങൾ വളർന്നു വരണം. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു.